ഹലോ കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു ഹിബാസ് മാജിക്കൽ വെബ്സ്. 3ാം ക്ലാസ്സിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു? ടുഡേസ് ആക്ടിവിറ്റീസ്: ഐഡന്റിഫൈ ദ റൈമിംഗ് വേർഡ്സ് ഫ്രം ദ പോം, റീഡ് ദ പാസേജ് ഇൻടു ദ ഫോറസ്റ്റ് ആൻഡ് ദ മാജിക് റിംഗ്, സപ്ലൈ ദ മിസ്സിംഗ് വേർഡ്സ് ആൻഡ് കംപ്ലീറ്റ് ദ പാസേജ്, ഡു ദ ആക്ടിവിറ്റി ഓൺ പേജ് നമ്പർ 84, സിംഗ് ആൻഡ് എൻജോയ് ദ പോം എ മാജിക് വാണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇൻ ടു ദ ഫോറസ്റ്റ് എന്ന ആ പാസേജ് റീഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഇൻ ടു ദ ഫോറസ്റ്റ് എന്ന ആ പാസേജ് ഒന്ന് റീഡ് ചെയ്യാം. എല്ലാവരുടെ കൂടെ റീഡ് ചെയ്യണം. Into the forest. Abin walked aimlessly, but he was not afraid. He had the magic ring with him. He called, use it in need. He walked for a long time. He reached a dense forest with huge trees and bushes. He heard the chirping of birds and the cries of animals. Suddenly, a deer darted in front of him. A pack of wild dogs were chasing it. The magic ring. How can I save the deer? Abin thought. He remembered the magic ring. Will it work? He took it out from his pocket, rubbed it softly and sighed, "Save the deer." Suddenly he noticed the tree swinging to and fro. Abin looked up at the sky. He saw a huge crane with wide wings. It came near, fluttering its wings. It looked like a war plane. It lifted the deer and flew up. The scared dogs ran for their lives. The crane came down again and put the deer back in the bushes. Wow, the magic worked, Abin cried out. അടുത്ത പ്രവർത്തനം എന്തെന്ന് വെച്ചാൽ ഈ സോങ് ദ മാജിക് വാണ്ട് എന്ന ആ സോങ് ആ പോയം ഒന്ന് നിങ്ങളോട് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾ പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് അധ്യാപകർക്ക് അയക്കാനാണ്. ഇനി അടുത്തത് ആക്ടിവിറ്റി 1. The wand and the flute are working their magic. 2 pictures related to what they do are given below. Find the appropriate lines from the poem which describe them and write them in the space given. എന്ന് വെച്ചാൽ നിങ്ങളോട് ഈ മാജിക് ഫ്ലോയെ പറ്റിയിട്ട് എഴുതാനാണ്, അതുപോലെ തന്നെ മാജിക്കിനെ പറ്റിയിട്ടും എഴുതാനാണ്. അപ്പം നമുക്ക് ആദ്യം മാജിക് ഫ്ലോയെ പറ്റിയിട്ടൊന്ന് എഴുതാം. ഐ ഹാവ് എ മാജിക് ഫ്ലോ. ഇറ്റ് ലവ്സ് മീ ഡീപ്പ്. ഇറ്റ് സിങ്സ് മീ lullabies. പിന്നെയോ ആൻഡ് മേക്സ് മീ സ്ലീപ്പ്. ഇത് മാജിക് വാണ്ടിനെ പറ്റിയിട്ടാണ്. ഐ ഹാവ് എ മാജിക് വാണ്ട്. ഇറ്റ് ബീറ്റ്സ് ദ ബാൻഡ്. ഇറ്റ് ഗെറ്റ്സ് മീ ഐസ്ക്രീം ആൻഡ് ഗിവ്സ് മീ എ ട്രീറ്റ്. ഇനി അടുത്തത് ഐഡന്റിഫൈ ദ റൈമിംഗ് വേർഡ്സ് ഫ്രം ദ പോം. റൈമിംഗ് വേർഡ്സ് എഴുതിയിട്ടുണ്ട്, ഞാനതൊന്ന് വായിക്കാം. വാണ്ട്, ബാൻഡ്, വൺ, ഡൺ, കുക്കീസ്, ക്രീംസ്, ഈറ്റ്, ട്രീറ്റ്, ഫ്ലൂട്ട്, സ്വീറ്റ്, വൺ, സ്റ്റൺ, ഡീപ്പ്, സ്ലീപ്പ്. അടുത്തത് എന്താണ്? സപ്ലൈ ദ മിസ്സിംഗ് വേർഡ്സ്. മിസ്സിംഗ് വേർഡ്സ് എഴുതാനാണ്. അവൻ വാൾക്ക്ഡ് aimlessly, but he was not afraid. He reached in dense forest. Suddenly a deer darted in front of him. A pack of wild dogs were chasing it. Apes took the magic ring. He rubbed it softly and sighed, "Save the deer." He saw a huge crane. It looked like a war plane. It lifted the deer and flew up. അപ്പോൾ ഇത്രയുമുള്ളൂ ഇന്നത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ ഗുഡ് ബൈ.